അയ്യോ, പെരുത്ത മഴയാ. ഉരുളുപൊട്ടി ഒഴുകി വരുന്ന മലവെള്ളപ്പാച്ചില്ലേ ഈ കുട്ടനാട് മുഴുവൻ മുങ്ങിത്താഴും. മലകളും പുഴകളും എല്ലാം കുത്തി ഒഴുകി വരിക. നമ്മുടെ ആടുമാടുകളെല്ലാം മുങ്ങിച്ചാകുക. വീടുകളെല്ലാം ഒഴുകിപ്പോവുക. നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാളി അവിടുന്ന്. ഈ കുട്ടനാട് തന്നെ കുത്തി ഒലിച്ചു പോട്ടെ. അപ്പോഴും നിനക്ക് കാണാം എന്റെ മണി പവറിൽ ഞാൻ നിർമ്മിച്ചിരിക്കുന്ന എന്റെ റിസോർട്ട്. അതെ, എന്റെ മാത്രം റിസോർട്ട്. ആൾക്കാരെല്ലാം കിട്ടുന്ന വള്ളത്തിലും ബോട്ടിലും ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഹൗസ്ബോട്ടും വള്ളത്തേലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാളിയോ ഇല്ല, നമ്മളെല്ലാം മുങ്ങിച്ചാകൂടെ. ഉറപ്പ് കാര്യമാണ്. എപ്പോഴും എങ്ങനെയും പോകാം നമുക്ക്. പിൻബലത്തിൽ ഞാൻ നിർമ്മിച്ചിരിക്കുന്ന എന്റെ കോൺക്രീറ്റ് പായക്കാഴ്ചകൾ ഇവിടെ തന്നെ കാണും. എന്തൊക്കെയായി കാര്യങ്ങൾ? നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ ബഹുദല റിസോർട്ടിൽ ഒരുക്കി കഴിഞ്ഞു ചങ്ങാതി. നമുക്ക് ഒരാഴ്ച കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും മതിച്ച് രമിക്കാനുള്ളതും തുടങ്ങി ആവശ്യത്തിനുള്ള ചരസ് വരെ. പ്രകൃതി പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന കാഴ്ച നമ്മുടെ റിസോർട്ടിന്റെ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാം. മരണങ്ങളുടെ ഒരു ഘോഷയാത്ര, നിലവിളികളും രോദനങ്ങളും കേൾക്കാൻ എന്താ ഒരു സുഖം. വെള്ളപ്പൊക്കത്തിൽ വീടും കൂടും നഷ്ടപ്പെട്ട് പലായനം ചെയ്യുന്ന മണ്ണിന്റെ മനസ്സുകളുടെ വിലാപം നീരോ ചക്രവർത്തിയുടെ വീണവായനയാക്കി നമുക്ക് തിമിർക്കാം. വെള്ളപ്പൊക്കം നമുക്കൊരാഘോഷമാക്കാം. അനന്തരുണ്ണി, ഇത് ആരായി വന്നേക്കുന്നത്? എന്റെ പാർവച്ചി മകളല്ലേ? ഇല്ല, എന്ത് പറ്റി ഇത്ര പെട്ടെന്നൊരു മുടക്കം? ചിലപ്പോഴെങ്കിലും പ്രകൃതിയോടും പ്രളയത്തോടും ഒരല്പം ഭയം വെച്ച് പുലർത്തുന്നത് നല്ലതാണ്. അനന്താ, ക്ഷമയുടെ അണപൊട്ടി മലവെള്ളം കുതിച്ചെത്തിക്കൊണ്ടിരിക്കുക. ആർത്തിരമ്പി എത്തുന്ന ആ മലവെള്ളപ്പാച്ചിലിൽ ആഠ്യത്തിന്റെ ഈ അമ്പാടി മടവും മുങ്ങിത്താനും. അങ്ങനെ മുങ്ങി അവസാനിക്കാതിരിക്കാൻ നേരങ്ങളെ നീയും പോരുന്നോടെ എന്റെ കൂടെ. ഒരു മലവെള്ളപ്പാച്ചിലും ഈ അനന്തരുണ്ണിയെ ഒരു സുഖം ചെയ്യാനാവില്ല. എന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. ഞാൻ മടങ്ങുന്നു. നിനക്ക് നല്ലത് വരട്ടെ. അമ്പാടി മണവും അമ്പാടി മണത്തിലെ അമ്മയും ഹരിചന്ദ്രനെ പ്രളയം സ്വായത്തമാക്കാൻ വേണ്ടി അമ്പം മില്ലുമായി വന്ന പാർവതി പെരുമാൾ തോർച്ച് തുന്നം മാറി വെറുതെയുടെ മടങ്ങുന്നു. ദൈവങ്ങളെ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ വിധി കൊടുക്കല്ലേ. എല്ലാം അനന്തരുണ്ണി കൺമുളിക്ക് ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ. അയ്യോ, എന്റെ പൊന്നാങ്ങള അങ്ങനെ കണ്ട് ആസ്വദിച്ചോ? എന്റെ പൊന്നാങ്ങള, അയ്യോ സങ്കടപ്പെടണ്ടാങ്ങളെ. അമ്പാടി പത്തായത്തിൽ ചെന്ന് നോക്കണ അനന്തരുണ്ണി. നീ കാത്തു സൂക്ഷിച്ച ഹരിചന്ദ്രനെ പറയാ അവിടെ ഉണ്ടോന്ന്. അതെന്നേ നാട് കടത്തിയിരിക്കുന്നു. ചിദംബരത്തെ അഗ്രഹാരത്തിലേക്ക് ഇനിയുമുണ്ട്. സ്വന്തം പെറ്റമ്മയെ കൊന്നുതള്ളാൻ തിട്ടൂരം കൊടുത്തു നീ ചാക്കോച്ചി കങ്കാണിക്ക്. എനിക്കും നിനക്കും ജന്മം തന്ന ആ മാതൃഹൃദയം ഇപ്പം മണ്ണോട് മണ്ണു ചേർന്നിട്ടുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയിലാണ് നീ ഇപ്പോൾ. ഇല്ലനെന്താ, അമ്പാടി മഠത്തിലെ അമ്മയും ഹരിചന്ദ്രനെ പറയോടൊപ്പം ഉയിരോടെ ഉണ്ടടാ.
ഇനിയുമുണ്ട് നിനക്കായുള്ള മൂന്നാം നടുക്കം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാദേവയ്യർ പശുമയുള്ള ഈ മണ്ണിൽ നിന്നും പിടിച്ചു പറിച്ചെടുത്തുകൊണ്ടുപോയി നിന്റെ നേർവങ്ങളായ എന്നെ. ഇന്ന് പശുമയില്ലാത്ത നിന്റെ ചങ്കിൽ നിന്ന് ഞാൻ പറിച്ചെടുക്കുന്നടാ നിന്റെ മകനെ എന്റെ മകളുടെ പ്രതിസുത വരനായി. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഈ അമ്പാടി മോള് ഇവിടുത്തെ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ഞാൻ പോവുക. അച്ഛനെ ധിക്കരിക്കുന്നവരല്ല, അച്ഛനെ അനുസരിക്കുന്നവരാണ് മകൻ. അങ്ങനെയെങ്കിൽ അച്ഛനൊരു മകനായിരുന്നില്ലേ? സ്വന്തം അമ്മയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത നികൃഷ്ടനായ മകൻ. ആ മകന് എന്നെ ഉപദേശിക്കാൻ എന്ത് അധികാരം, എന്ത് അവകാശം? അമ്പാടിമഠത്തെ സ്നേഹിക്കാനും ഇവിടുത്തെ സംസ്കാരത്തെ ബഹുമാനിക്കാനും ആചാര അനുഷ്ഠാനങ്ങളിൽ ആദരിക്കാനും ആസ്വദിക്കാനും വേണ്ടിയാണ് ഞാൻ ഈ വേഷം കിട്ടി വന്നത്. എല്ലാം പുറത്ത് അച്ഛനെന്നെ അനുഗ്രഹിക്കണം. നീ ഞങ്ങളോടാണോ യാത്ര പറയേണ്ടതെന്ന് കാലം തെളിയിക്കട്ടെ. എനിക്ക് സത്യമായിട്ടും എനിക്ക് നീ മാത്രം മതിയണം സുന്ദരേശ, നീ മാത്രം മതി. ഒന്ന് പോളിയാ, അളിയന്റെ കൂടെ ഞാനും ഒരു പരീക്ഷണത്തിൽ ഞാനില്ലളി അവിടെ. അളിയൻ ആയുസുണ്ടെങ്കിൽ ഈ ഭൂമി മലയാളത്തിൽ എവിടെങ്കിലും വെച്ച് നമുക്ക് കാണാം. ലാൻസന വളിയാ പോട്ട് വിടരുതാ. ഇനി പ്രകൃതിയുടെ മനസ്സ് വർഷിക്കുന്ന പെരും പേമാരി എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അനന്ത, ഈ നിലയ്ക്കാണ് വെള്ളത്തിന്റെ വരവെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പേ ഈ നിലയും മുങ്ങും. നമ്മൾ രണ്ടാളും മുങ്ങിച്ചാവും. സകല മനുഷ്യരും വനപ്രദേശത്തേക്ക് പലായനം ചെയ്ത് രക്ഷപ്പെട്ടു. ഈ മഹാപ്രളയത്തിന് നടുവിൽ നമ്മൾ രണ്ടുപേർ മാത്രം എന്ത് ചെയ്യും? നമ്മൾ എന്ത് ചെയ്യും ചങ്ങാതി? എന്റെ ദൈവമേ, ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾ പുറത്ത് ഞങ്ങളെ രക്ഷിക്കണേ, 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 ഞങ്ങളെ രക്ഷിക്കണേ. അതും പോയി. തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു വിധി. മുങ്ങിത്താണ് ചാവാൻ.
തെറ്റുപറ്റി. അമ്മ നൂത്തുപറ്റി മകന് തെറ്റുപറ്റി. അമ്മ രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ. അനന്ത ഇപ്പോൾ നീ ഓർക്കുക, മണ്ണിനെ കൊന്നാൽ, കൃഷിയെടുത്ത് കൊന്നാൽ പ്രകൃതി പൊട്ടിത്തെറിക്കും, പ്രകൃതി വിതയ്ക്കും മഹാദുരന്തം. ഇതാസുരകാലം ഓർത്തുവെക്കേണ്ട പാഠം, മഹാപാഠം. ഈ നാശത്തിൽ നിന്ന് പൊട്ടിമുളയ്ക്കും പുതിയ മണ്ണ്, പുതിയ വളക്കൂറുള്ള മണ്ണ്, പുതിയ പശിമയുള്ള മണ്ണ്. പ്രളയച്ചുടു കണ്ണീർ കടൽ മറുതീരം നീന്തി കരയേറിയ കരമുള്ളവർ ബലശാലികൾ നമ്മൾ. പ്രളയച്ചുടു കണ്ണീർ കടൽ മറുതീരം നീന്തി കരയേറിയ കരമുള്ളവർ ബലശാലികൾ നമ്മൾ. മനമണ്ണിൻ മനസ്സിൽ പുതുവിള നാട്ടുകൾ നട്ട് വിജയം കൊയ്യുയരട്ടെ ഇനിയും മുന്നോട്ട്. മനമണ്ണിൻ മനസ്സിൽ പുതുവിള നാട്ടുകൾ നട്ട് വിജയം